മലയാളികൾക്ക് അത്ര പരിചിതമില്ലാത്ത സംഗീതോപകരണമാണ് മോഹന വീണ. ഗിറ്റാറിന്റെയും വീണയുടെയും രൂപസാദൃശ്യമുള്ള ഈ സംഗീതോപകരണ വാദനത്തിലൂടെ ലോകമറിയുന്ന ഒരു മലയാളി നമുക്കിടയിലുണ്ട്. തൃശൂർ സ്വദേശി പോളി വർഗീസ്. തിരുവനന്തപുരം ടാഗോർ ഹാളിൽ നടന്ന മിലേശ്വർ മേരാത്തുമാര എന്ന സംഗീത പരിപാടിയിൽ മോഹന വീണയിലൂടെ സംഗീത വിരുന്നൊരുക്കിയ പോളി വർഗീസ് ജീവൻ ന്യൂസിനോട് സംസാരിച്ചു. ഇത് മോഹന വീണ. ഒറ്റനോട്ടത്തിൽ വീണയാണെന്ന് തോന്നുമെങ്കിലും ഗിറ്റാറിന്റെ പരിഷ്കരിച്ച ഒരു പതിപ്പാണിത്. ഗ്രാമി പുരസ്കാര ജേതാവും ഗിറ്റാറിൽ ഹിന്ദുസ്ഥാനി സംഗീതം വായിക്കുകയും ചെയ്യുന്ന അപൂർവ പ്രതിഭകളിലൊരാളുമായ പണ്ഡിറ്റ് വിശ്വമോഹൻ ഭട്ട് രൂപകൽപ്പന ചെയ്തതാണ് ഈ സംഗീതോപകരണം. ടാഗോർ ഹാളിൽ തിങ്ങി നിറഞ്ഞ സദസ്സിൽ പോളി വർഗീസ് ഒരുക്കിയത് ആരെയും ആകർഷിക്കുന്ന മോഹന രാഗമഴയാണ്. ആർച്ച് ടോപ്പ് ഗിറ്റാറിന്റെ തന്ത്രികളുടെ എണ്ണം വർദ്ധിപ്പിച്ചാണ് ഭട്ട് ഇത് നിർമ്മിച്ചത്. ആകെ 20 തന്ത്രികളാണ് ഈ ഉപകരണത്തിനുള്ളത്. പണ്ഡിറ്റ് വിശ്വമോഹൻ ഭട്ടിന്റെ ശിഷ്യനായ പോളി മോഹന വീണയിൽ ഇതിനോടകം തന്നെ ഒട്ടേറെ പരീക്ഷണങ്ങൾ നടത്തിക്കഴിഞ്ഞു. അതിലൊന്നാണ് 40 തന്ത്രികളും 3 ടോപ്പുകളുമുള്ള ബഹുതന്ത്രി വീണ. മോഹന വീണയിൽ സ്വന്തമായി വ്യത്യസ്തമായ കൃതികൾ ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കുന്ന പോളി വർഗീസ് ഒരുക്കുന്ന നാദവിസ്മയത്തിനായി ലോകമെങ്ങുമുള്ള ആരാധകർ കാത്തിരിക്കുമ്പോഴും മലയാളികൾക്ക് അത്രയൊന്നും സുപരിചിതനല്ല ഇദ്ദേഹം. കേരളത്തിൽ ആകെ 2 കൺസേർട്ട് ചെയ്തിട്ടുള്ളൂ. തിരുവനന്തപുരത്ത് എനിക്കൊരു കൺസേർട്ട് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ പിന്നെ ഒരു ഓർഗനൈസേഷൻ്റെ പിറകെ പോയിട്ടില്ലാത്തതുകൊണ്ട് 24 hours ഇൻ ടു ദി മ്യൂസിക് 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 പുറത്തൊരു ഏകദേശം ഒരു 40 രാജ്യങ്ങളിൽ ഞാൻ കറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മോസാർട്ട് മ്യൂസിക് ഫെസ്റ്റിവൽ, രാഷ്ട്രപതി ഭവനിലെ കൺസേർട്ട്സ്, IWCF UN സെക്രട്ടറി ജനറലിൻ്റെ ഇൻവിറ്റേഷൻ പ്രകാരം പെർഫോമൻസ്, ചൈനീസ് ഗവൺമെൻറ് പെർഫോമൻസ്, ലോട്ട് ഓഫ് കോൺസേർട്സ് ഐ ഡിഡ്. ദേശീയ പുരസ്കാരങ്ങളടക്കം ഒട്ടേറെ ബഹുമതികൾ പോളിയെ തേടിയെത്തിയിട്ടുണ്ട്. തൃശൂർ വലപ്പാട് സ്വദേശിയായ പോളി ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ചെന്നൈയിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. ജീവൻ ന്യൂസ്,